السلام عليكم ورحمة الله وبركاته മഹത്തായ പരിപാടിയിലെ അധ്യക്ഷൻ, സ്നേഹിതന്മാർ, ശ്രോതാക്കൾ, മഞ്ചേശ്വരം ഡിവിഷൻ സാഹിത്യോത്സവ് 2019. ഈ മഹത്തായ പരിപാടിയിൽ ഞാനും ഒരു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ പഴമക്കാരായ ഉപ്പമാരും ഉമ്മമാരും താത്തമാരും കാക്കുമാരുമെല്ലാം ഇശാ മഗരിബിലും മറ്റും പലതരം ഔറാദുകൾ പതിവാക്കുന്നവരാണല്ലോ. പലരുടെയും കയ്യിൽ പലതരം ഏടുകൾ കാണാം. ഈ ഏടുകളിൽ വളരെ പ്രസിദ്ധവും ഫലപ്രദവുമായ ഒന്നാണ് ദലാലുൽ ഖൈറാത്ത്. ഈ ദലാലുൽ ഖൈറാത്തിന്റെ രചനയ്ക്കു പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. അതാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ നന്നായി മനസ്സിലാക്കണം. മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ഇബ്നു സുലൈമാൻ ജസൂലി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു മരുഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണ്. യാത്രക്കിടയിൽ അദ്ദേഹത്തിനു കനത്ത ദാഹവും ക്ഷീണവും അനുഭവപ്പെട്ടു. ആകാശത്തിൽ കത്തിജ്വലിക്കുന്ന സൂര്യനും ഭൂമിയിൽ ചുട്ടു പഴുത്ത മണൽ പറപ്പും. കുടിക്കാൻ ഒരിത്തിരി വെള്ളം കിട്ടിയെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹം അതിനായി ആഗ്രഹിച്ചു. പിന്നെയും സഞ്ചരിച്ചു കരയേറെ മുന്നോട്ട്. അന്നേരം അതാ അകലെ ഒരു മരുപ്പച്ച കാണുന്നു. മനസ്സിൽ കുളിർമഴ പെയ്തു. നടന്ന് നടന്ന് അദ്ദേഹം മരുപ്പച്ചയിലെത്തി. അവിടെ ഒരു കിണറും കണ്ടു. സന്തോഷം, അതിൽ വെള്ളമുണ്ട്. പക്ഷേ വളരെ കുറച്ചേ വെള്ളമുള്ളൂ. കിണറാണെങ്കിൽ നല്ല ആശവും. അദ്ദേഹം ചുറ്റും പരതി നോക്കി. ഒരു കയറോ തോട്ടിയോ എവിടെയുമില്ല. വളരെ വിഷമിച്ചു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മുമ്പിൽ പെട്ടെന്നൊരു പെൺകുട്ടി പ്രത്യക്ഷപ്പെട്ടു. അവൾ ചോദിച്ചു, ബഹുമാന്യരെ, വെള്ളം മുക്കാൻ ഞാൻ സഹായിക്കണോ? ഇത്ര ചെറിയ പെണ്ണ് എന്തു ചെയ്യാനാ? അദ്ദേഹം ചോദ്യൊരു പേനാ. അവളെ നോക്കി അന്നേരം പുഞ്ചിരിയോടെ ആ കുട്ടി കിണറിനെ സമീപിച്ചു. എന്നിട്ട് കിണറിലേക്ക് അവൾ ഒറ്റ തുപ്പ്. അത്ഭുതം, പെട്ടെന്ന് വെള്ളം പൊന്തി വന്നു. ഷെയ്ഖ് മതിയാവോളം അതിൽ നിന്ന് കുടിച്ചു. പിന്നെ ഉളവും എടുത്തു. അവസാനം കിണറും വെള്ളവും പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്തു. അത്ഭുതത്താൽ അന്തം വിട്ട അദ്ദേഹം ആ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ, നീ ഇത്തരം ഒരു പദവിയിലെത്തിയതിന്റെ രഹസ്യം എന്താണ്? അവൾ പറഞ്ഞു, ഞാൻ കൂടുതലായി നിസ്കാരമോ നോമ്പോ അനുഷ്ഠിക്കാറില്ല. പക്ഷേ ഒഴിവുള്ളപ്പോഴെല്ലാം റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കും. അതുകാരണത്താൽ മറ്റുള്ളവർക്ക് കഴിയാത്ത പലതും എനിക്ക് കഴിയുന്നു. പെൺകുട്ടിയുടെ മറുപടി കേട്ട് ഷെയ്ഖ് അവറുകൾ ഒരു തീരുമാനമെടുത്തു, സ്വലാത്തിന്റെ മഹത്തായ ഒരു ഗ്രന്ഥം തയ്യാറാക്കാൻ. അങ്ങനെ അദ്ദേഹം തയ്യാറാക്കിയ ഒരു മഹത് ഗ്രന്ഥമാണ് ദലാലുൽ ഖൈറാത്ത്. ഈ നമുക്ക് ധൈര്യമായി ചൊല്ലാം അല്ലേ? തീർച്ചയായും സ്വലാത്തുകൾ നമ്മെ നാം വിചാരിക്കാത്തത്ര ഉന്നതയിലെത്തിക്കും. തീർച്ച നാദം തുണക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.